കണ്ണൂർ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് ലേഡി സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ. അക്കോമഡേഷൻ ഫ്രീ. ഫുഡ് സബ്സിഡി നിരക്കിൽ. പ്രായം 20 മുതൽ 45 വരെ. സാലറി 16,000. വിളിക്കേണ്ട നമ്പർ 8590476156. മലപ്പുറം വേങ്ങര ഐസ്ക്രീം കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയില് ഫീമെയില്. പ്രായം 35 വരെ. ഡ്യൂട്ടി ടൈം രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയും വൈകിട്ട് 6 മുതൽ രാത്രി 1 മണി വരെയും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 10,000 മുതൽ 15,000 വരെ. വിളിക്കേണ്ട നമ്പർ 8075989258. കേന്ദ്ര മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന് കീഴിലുള്ള ചെന്നൈ വിവേഴ്സ് സർവീസ് സെൻ്ററിൽ നെയ്ത്ത് സേവന കേന്ദ്രം വിവിധ ഒഴിവുകളിലേക്ക് നേരിട്ടുള്ള നിയമനം നടത്തുന്നു. സീനിയർ പ്രിൻ്റർ ഒഴിവ് 1. യോഗ്യത 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ. ITI ഡിപ്ലോമ. ടെക്സ്റ്റൈൽസ് പ്രിൻറ്റിംഗ്, സ്ക്രീൻ പ്രിൻറ്റിംഗ്, ഫാബ്രിക് പ്രിൻറ്റിംഗ്, ബ്ലോക്ക് പ്രിൻറ്റിംഗ്. പരിചയം 8 വർഷം. ജൂനിയർ വീവർ ഒഴിവ് 1. യോഗ്യത 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ. പരിചയം 8 വർഷം. ജൂനിയർ പ്രിൻ്റർ ഒഴിവ് 1. യോഗ്യത 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ, ITI ഡിപ്ലോമ. ടെക്സ്റ്റൈൽ പ്രിൻറ്റിംഗ്, സ്ക്രീൻ പ്രിൻറ്റിംഗ്, ബ്ലോക്ക് പ്രിൻറ്റിംഗ് ട്രേഡ്. പരിചയം 5 വർഷം. ജൂനിയർ അസിസ്റ്റൻ്റ് ഒഴിവ് 2. യോഗ്യത 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ, ITI ഡിപ്ലോമ. ടെക്സ്റ്റൈൽ വീവിംഗ് ട്രേഡ്. പരിചയം 2 മുതൽ 3 വർഷം. അറ്റൻഡൻറ്റ് ഒഴിവ് 2. യോഗ്യത 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ, ITI ഡിപ്ലോമ. ടെക്സ്റ്റൈൽ വീവിംഗ്, വിൻഡിംഗ് ട്രേഡ്. പ്രായപരിധി 30 വയസ്സ്. SC, OBC, സർക്കാർ ജീവനക്കാർ തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 31 മുമ്പായി തപാൽ വഴി അപേക്ഷിക്കുക. പട്ടത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ടെലികോളേഴ്സിന് ആവശ്യമുണ്ട്. +2 യോഗ്യതയുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 4:30 വരെ. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 9961791122. എറണാകുളം ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിംഗ് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം 30 വയസ്സിന് മുകളിൽ. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ട്. ശമ്പളം 15,000 മുതൽ 18,000 വരെ. വിളിക്കേണ്ട നമ്പർ 9846710707. കേരള PSC പൊതുമരാമത്ത് വകുപ്പിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ സിവിൽ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യത 1. കേരള യൂണിവേഴ്സിറ്റിയിലെ BSc, BTech, മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ BE സിവിൽ തത്തുല്യം. 2. സിവിൽ എഞ്ചിനീയറിംഗിലോ തത്തുല്യ ഡിപ്ലോമയിലോ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയർമാരുടെ അസോസിയേറ്റ് അംഗത്വം. 3. ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയർമാരുടെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് പരീക്ഷയുടെ A, B വിഭാഗങ്ങളിൽ വിജയിച്ചവർ. പ്രായപരിധി 21 മുതൽ 40 വരെ. SC, ST, OBC തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ 660/2022 എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് ഫെബ്രുവരി 1 മുമ്പ് ഓൺലൈനായി PSC പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക. ശമ്പളം 55,200 മുതൽ 1,15,300 വരെ. അങ്കമാലി സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000. വിളിക്കേണ്ട നമ്പർ 9846206944. പാലക്കാട് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. ഹെവി ഗുഡ്സ് വാഹനങ്ങൾ ഓടിച്ച് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. തുടക്ക ശമ്പളം 18,000 + ESI ബോണസ്. അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ 7902720002. തൃക്കാക്കര ഭർത്താവും ഭാര്യയും ഒരു കുട്ടിയുമുള്ള വീട്ടിലേക്ക് താമസിച്ച് ജോലി ചെയ്യുവാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി 18,000. വിളിക്കേണ്ട നമ്പർ 8156880223. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല പയ്യന്നൂർ ഫിഷറീസ് കോളേജിലെ വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുന്നു. അസിസ്റ്റൻ്റ് റൊട്ടേഷൻ ടേൺ EWS ഒഴിവ് 1. യോഗ്യത ബിരുദം തത്തുല്യം. പരിചയം 5 വർഷം. അഭികാമ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനം. ശമ്പളം 30,995 രൂപ. സെക്ഷൻ ഓഫീസർ റൊട്ടേഷൻ ടേൺ ഓപ്പൺ ഒഴിവ് 1. യോഗ്യത ബിരുദം തത്തുല്യം. പരിചയം 5 വർഷം.
അഭികാമ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനം. ശമ്പളം 55,000 രൂപ. ലാബ് അസിസ്റ്റൻ്റ് റൊട്ടേഷൻ ടേൺസ് 1 EBT ഓപ്പൺ. യോഗ്യത പ്രീ ഡിഗ്രി +2 സയൻസ്. പരിചയം 2 വർഷം. അഭികാമ്യം ലബോറട്ടറി അറ്റൻഡർ ടെസ്റ്റിൽ വിജയിച്ചവർ. ശമ്പളം 20,065 രൂപ. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ റൊട്ടേഷൻ ടേൺ ഓപ്പൺ. യോഗ്യത 1 10ാം ക്ലാസ്. 2 ഇലക്ട്രീഷ്യൻ കം പ്ലംബർ ട്രേഡിൽ ITI നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്. പരിചയം 2 വർഷം. ശമ്പളം 20,065 രൂപ. അപേക്ഷാ ഫീസ് SC ST 50 രൂപയും മറ്റുള്ളവർ 100 രൂപയും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 28 മുമ്പ് ഇമെയിൽ വഴി അപേക്ഷിക്കുക. കൊച്ചി ഫുഡ് റൂം സർവീസ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ഹോസ്റ്റൽ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 16,500 മുതൽ 20,000 വരെ. വിളിക്കേണ്ട നമ്പർ 9847772970. എറണാകുളം കലൂർ ബ്യൂട്ടി പാർലറിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ. സാലറി 12,000 പ്ലസ് അക്കോമഡേഷൻ. വിളിക്കേണ്ട നമ്പർ 9778210480. ആലപ്പുഴ റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 18,000. വിളിക്കേണ്ട നമ്പർ 8139007176. ജയ്പൂർ ആസ്ഥാനമായി നോർത്ത് വെസ്റ്റേൺ റെയിൽവേ അപ്രൻറ്റീസുമാരുടെ 2026 ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. നോർത്ത് വെസ്റ്റേൺ റെയിൽവേക്ക് കീഴിലുള്ള വിവിധ യൂണിറ്റുകളിലും വർക്ക്ഷോപ്പുകളിലുമായിരിക്കും നിയമനം. ജോലിസ്ഥലങ്ങളും ഒഴിവുകളും: DRM ഓഫീസ് അജ്മീർ ഒഴിവ് 413. DRM ഓഫീസ് ബക്കാനീർ ഒഴിവ് 423. DRM ഓഫീസ് ജയ്പൂർ 494. DRM ഓഫീസ് ജോധ്പൂർ 404. BTC കാരേജ് അജ്മീർ 126. BTC ലോക്കോ അജ്മീർ 65. കാരിയേജർ ഷോപ്പ് ബക്കാനീർ 31. കാരിയേജർ വർക്ക്ഷോപ്പ് ജോധ്പൂർ 70. ഒഴിവുള്ള ട്രേഡുകൾ: ഇലക്ട്രീഷ്യൻ, കാർപ്പൻ്റർ, പെയിൻറ്റർ, മേസൺ, പൈപ്പ് ഫിറ്റർ, ഡീസൽ മെക്കാനിക്, വെൽഡർ, സിഗ്നൽ ടെക്നീഷ്യൻ, മെഷീനിസ്റ്റ്, മെഷീൻ ടൂൾ മെയിൻ്റനൻസ്. യോഗ്യത 50% മാർക്കിൽ കുറയാത്ത 10ാം ക്ലാസ് വിജയം. ബന്ധപ്പെട്ട ട്രേഡിൽ NCVT SCVT അംഗീകൃത ITI സർട്ടിഫിക്കറ്റ്. പ്രായം 2023 ഫെബ്രുവരി 10-ന് 15-നും 24-നും മധ്യേ. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBC വിഭാഗത്തിന് 3 വർഷവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും ഉയർന്ന പ്രായ ഇളവ് ലഭിക്കും. തന്നിരിക്കുന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ, ഒപ്പ് എന്നിവ സ്കാൻ ചെയ്ത് അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷാ ഫീസ് 100 രൂപ. ഓൺലൈനായി അടയ്ക്കണം. SC ST വനിത ഭിന്നശേഷിക്കാർ അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2023 ഫെബ്രുവരി 10. എറണാകുളം ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് സ്റ്റോർ വർക്കറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC. പ്രായം 40 വരെ. ഡ്യൂട്ടി ടൈം രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ. സാലറി 10,000 മുതൽ 14,000 വരെ. വിളിക്കേണ്ട നമ്പർ 96538650. മറ്റൊരു നമ്പർ 9778080287. കടവന്തറ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, ഡിപ്ലോമ. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായം 20 മുതൽ 35 വരെ. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 8129696858. കോഴിക്കോട് ഫീമെയിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്. പ്രായം 45 വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 8129140900. കണ്ണൂർ താഴെ ചൊവ്വയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന മാളിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫ്. പ്രായം 25 മുതൽ 50 വരെ. സാലറി 10,500. മെയിൽ സ്റ്റാഫ്. പ്രായം 25 മുതൽ 45 വരെ. സാലറി 12,000. വിളിക്കേണ്ട നമ്പർ 9061577181. കോട്ടയം സൗത്ത് ഇന്ത്യൻ ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. സാലറി 28,000 മുതൽ 30,000 വരെ.
വിളിക്കേണ്ട നമ്പർ 8089417909.